ലിറ്റിൽ കൈറ്റ്സ് ന്യൂസിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ദിൽഷാന ഷെബിൻ. ഇരുമ്പലിയം MES ഹയർ സെക്കൻഡറി സ്കൂളിലെ ക്ലബ്ബുകൾ വിദ്യാർത്ഥികൾക്ക് വിവിധങ്ങളായ ആക്ടിവിറ്റികൾ നൽകി. നവാസ് മാസ്റ്റർ, ഫാത്തിമ ടീച്ചർ നേതൃത്വത്തിൽ JRC കേഡറ്റ്സിന് നൽകിയ ആക്ടിവിറ്റികൾ. മഹാമാരിയെ പ്രതിരോധിക്കുവാനുള്ള 3 മിനിറ്റ് ദൈർഘ്യമുള്ള ബോധവൽക്കരണ വീഡിയോ തയ്യാറാക്കൽ. ഫസ്റ്റ് എയ്ഡ് ബോധവൽക്കരണ ബ്രോഷർ തയ്യാറാക്കേണ്ടത്. NM അനൂപ് മാസ്റ്റർ നേതൃത്വത്തിൽ വായിച്ച പുസ്തകത്തിൻ്റെ വായനാ കുറിപ്പുകൾ തയ്യാറാക്കൽ. ജൗഷീന ടീച്ചറുടെ നേതൃത്വത്തിൽ MES മെഗാ ക്യൂസ്. അൻവർ മാസ്റ്റർ നേതൃത്വത്തിൽ സർഗവേദി ക്ലബ്ബ് നടത്തുന്നത്. കൊറോണയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വീട്ടിലെയും നാട്ടിലെയും പ്രധാനപ്പെട്ട വിശേഷങ്ങൾ ഉൾപ്പെടുത്തി 3 മിനിറ്റിൽ കൂടാത്ത ഒരു വീഡിയോ വാർത്താ വിവരണം തയ്യാറാക്കുക. നിങ്ങൾക്കറിയുന്ന ഒരു ക്രാഫ്റ്റ് വർക്ക് വീഡിയോ ചെയ്ത് അയക്കുക. വരക്കാൻ കഴിയുന്നവർ കൊറോണയുമായി ബന്ധപ്പെട്ട കാർട്ടൂൺ ചിത്രങ്ങൾ വരച്ച് അയക്കുക. COVID-19 എന്ന മഹാമാരിക്ക് മുമ്പ് ലോകത്തെ വിറപ്പിച്ച പകർച്ചവ്യാധികൾ ഉണ്ടോ അന്വേഷിച്ച് വിവരങ്ങൾ ശേഖരിച്ച് ഒരു ഉപന്യാസ രൂപത്തിൽ എഴുതി അയക്കുക. കൊറോണ കാഴ്ചകൾ എന്ന തലക്കെട്ടിൽ പുറത്തിറങ്ങാതെയുള്ള നല്ല ഫോട്ടോസ് അടിക്കുറിപ്പോടെ അയച്ചു തരുക. ശ്രീജ ടീച്ചറുടെ നേതൃത്വത്തിൽ സയൻസ് ക്ലബ്ബ് നടത്തുന്നത്. വീട്ടിൽ നിങ്ങൾക്ക് കിട്ടുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് വർക്കിംഗ് മോഡൽ, സ്റ്റിൽ മോഡൽ നിർമ്മിക്കുക. കൊറോണയും പ്രതിരോധ മാർഗങ്ങളും 2 മിനിറ്റിനുള്ളിൽ ഒതുങ്ങുന്ന ഒരു ബോധവൽക്കരണ വീഡിയോ അല്ലെങ്കിൽ ഓഡിയോ. ഉപന്യാസ മത്സരം, കൊറോണ മൂലം ലോകരാഷ്ട്രങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ ദിലീപ് സാർ, അമീറലി സാർ നേതൃത്വത്തിൽ സ്പോർട്സ് ക്ലബ്ബ് നടത്തുന്ന മത്സരങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കായിക താരത്തിൻ്റെ ചിത്രം വരയ്ക്കുക. കായിക മത്സരങ്ങൾ നിശ്ചലമായ ഈ സമയത്ത് നമ്മൾ അതിജീവിക്കും, കളിക്കളങ്ങൾ തിരിച്ചു വരും എന്ന വിഷയത്തെ ആസ്പദമാക്കി ഒരു പോസ്റ്റർ തയ്യാറാക്കുക. കളിക്കളങ്ങളിലും ജീവിതത്തിലും മാന്യത പുലർത്തുകയും കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും സ്പോർട്സ്മാൻ സ്പിരിറ്റിലൂടെയും എതിരാളികളുടെ പോലും കയ്യടി നേടിയ കായിക താരങ്ങളെക്കുറിച്ച് ഒരു ലേഖനം തയ്യാറാക്കുക. നിപ്പ, പ്രളയം, COVID-19 തുടങ്ങിയ പ്രതിസന്ധി ഘട്ടങ്ങളിൽ മലയാളികൾക്ക് കടപ്പാടുള്ള ഒരു കൂട്ടം ആളുകളുണ്ട്. അവരെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. ദേവി ടീച്ചർ നേതൃത്വത്തിൽ പെറ്റ്സ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന മത്സരം. നിങ്ങളുടെ പെറ്റ്സിനെ പരിചരിക്കുന്ന, അവയ്ക്ക് ഭക്ഷണവും വെള്ളവും കൊടുക്കുന്ന, അവയെ പരിപാലിക്കുന്ന വ്യത്യസ്തങ്ങളായ നിങ്ങളുടെ ഫോട്ടോ എടുത്ത് വാട്സാപ്പിൽ അയക്കുക. മുംതാസ് ടീച്ചർ, ഷംസീന ടീച്ചർ നേതൃത്വത്തിൽ ക്രാഫ്റ്റ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന മത്സരം. പാഴ്വസ്തുക്കൾ, പഴയ തുണികൾ, പേപ്പറുകൾ എന്നിവ ഉപയോഗിച്ച് ആകർഷകമായ വസ്തുക്കൾ നിർമ്മിക്കുകയും മറ്റു കുട്ടികൾക്ക് പഠിക്കാവുന്ന രീതിയിൽ വസ്തുക്കൾ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ തയ്യാറാക്കി അയക്കുക. ഉമ്മുകുൽസു ടീച്ചർ, റഹീന ടീച്ചർ നേതൃത്വത്തിൽ അറബിക് ക്ലബ്ബ് നടത്തുന്ന മത്സരം. COVID-19 ദുരന്തവുമായി ബന്ധപ്പെട്ട പത്രങ്ങളിൽ വന്ന ചിത്രങ്ങളും പോസ്റ്ററുകളും ഉൾപ്പെടുത്തി കൊളാഷ് നിർമ്മിക്കുക. അറബിക് ഡിക്ഷണറി നിർമ്മിക്കുക. ഷീല ടീച്ചർ നേതൃത്വത്തിൽ മാത്സ് ക്ലബ്ബ് നടത്തുന്ന മത്സരം. മാത്സ് പസിൽ. ഹസീന ടീച്ചർ നേതൃത്വത്തിൽ SS ക്ലബ്ബ് നടത്തുന്ന മത്സരം. പ്രാദേശിക ചരിത്രരചന. COVID-19 ബന്ധപ്പെട്ട് ഒരു സ്ക്രാപ്പ് ആൽബം തയ്യാറാക്കുക. ദേശീയ ഹരിതസേനാ നേതൃത്വത്തിൽ 8-9 ക്ലാസ്സിലെ ക്ലാസുകളിലെ കുട്ടികൾക്ക് കൃഷിരീതികൾ പങ്കുവയ്ക്കാനായി മത്സരം നടത്തുന്നു. ഹിന്ദി ക്ലബ് ബിനു ടീച്ചറുടെ നേതൃത്വത്തിൽ അനൗൺസ്മെൻറ്റ് മത്സരവും ഇംഗ്ലീഷ് ക്ലബ് സ്ക്രാച്ച് ആൻഡ് വിൻ മത്സരവും നടത്തുന്നു. MES വിദ്യാർത്ഥികൾക്ക് നിരവധി പ്രവർത്തനങ്ങളാണ് ഓരോ ക്ലബ്ബുകളും അവതരിപ്പിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ പുതിയ പ്രവർത്തനങ്ങളുമായി വീണ്ടും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഏവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഇന്നത്തെ ന്യൂസ് അവസാനിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.